സുഖത്തിലും ദുഃഖത്തിലും സങ്കടങ്ങളിലും രോഗത്തിലും ഒപ്പം നിന്ന ഇന്നസെന്റ് മരണത്തിൽ തന്നെ തനിച്ചാക്കി പോയതിന്റെ ദുഃഖത്തിൽ തകർന്നടിഞ്ഞ് ഭാര്യ ആലിസ് പാർപ്പിടത്തിലേക്ക് തിരികെയെത്തി. 47 വർഷം നീണ്ട ദാമ്പത്യത്തിൽ ആലിസ് ഇല്ലാതെ ഇന്നസെന്റ് യാത്ര ചെയ്തിട്ടില്ല. പട്ടിണിയിലും സമ്പന്നതയിലും ആലിസ് ഇന്നസെന്റിനൊപ്പം തോളോട് തോൾ ചേർന്ന് നിന്നു. ഇന്നസെന്റിന്റെ സുഹൃത്തുക്കൾക്കിടയിൽ ആലിസ് പറഞ്ഞതുപോലെ എന്നൊരു തമാശ പോലുമുണ്ട്. ഇന്നസെന്റിന്റെ അഭിമുഖങ്ങളിലൂടെ മലയാളികൾക്ക് അത്രയ്ക്ക് സുപരിചിതയാണ് ഇന്നസെന്റിന്റെ പ്രിയ ആലിസ്. എല്ലാ പ്രതിസന്ധി ഘട്ടത്തിലും ആലിസ് ഇന്നസെന്റിനോട് ചേർന്ന് നിന്നു. ക്യാൻസർ ബാധിതനായ ഇന്നസെന്റ് രോഗകിടക്കയിൽ നിന്ന് എഴുന്നേറ്റപ്പോഴേക്കും സഹധർമ്മിണി ഇന്നസെന്റിന്റെ രോഗം പങ്കിട്ടെടുത്തിരുന്നു. തനിക്ക് ക്യാൻസർ വന്നതിനേക്കാൾ ഭാര്യയ്ക്ക് രോഗം ബാധിച്ചതാണ് ഇന്നസെന്റിനെ തളർത്തിയത്. ചിരിച്ചുകൊണ്ട് അസുഖത്തെ നേരിട്ട ഇന്നസെന്റ് ചിരിച്ചും ചിരിപ്പിച്ചും ഭാര്യയും രോഗമുക്തയാക്കി. പരസ്പരം താങ്ങും തണലുമായി ഇണങ്ങിയും പിണങ്ങിയും 47 വർഷം പിന്നിട്ട ദാമ്പത്യത്തിലൊടുവിൽ ആലിസ് തനിച്ചാവുകയാണ്. ഇന്നസെന്റിന്റെ ചിരിയുടെ അലയൊളികൾ മുങ്ങിയ വീട്ടിലേക്ക് തിരികെ എത്തുമ്പോൾ ഇനി ഒരിക്കലും അനുഗമിക്കാൻ ഇന്നസെന്റില്ല. ഇനിയുള്ള ദൂരം ഒരുമിച്ച് ചാടിക്കടക്കാൻ ഇന്നസെന്റ് ഇല്ല എന്ന ഓർമ്മയിൽ ആലിസ് തളർന്നു വീഴുമ്പോൾ കണ്ടു നിൽക്കുന്നവരുടെ മനവും സങ്കടക്കടലിലാകുന്നു. ന്യൂസ് ഡെസ്ക്, യു ടോക്ക്.